സാംസ സെർവറിലാണ്. ആഫ്റ്റർ ഒരു വൺ മന്ത് യാ ഒരു വൺ മന്തിന് ശേഷം നമ്മൾ സാംസ വീഡിയോ ഇടുന്നത്. പ്രറ്റി മച്ച് എല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. സോ ഇൻ എ വേ നമ്മൾ സാംസിൽ നമ്മളെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഓൾമോസ്റ്റ് എല്ലാം ഒരുവിധം എനിക്ക് തോന്നുന്നു 60-70% കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മളെ മെമ്പേഴ്സ് എല്ലാം ഇപ്പം വീഡിയോസ് സാംസ് വീഡിയോസ് ഇട്ടിരുന്നവർ പിന്നെ ഇടാത്തതും പിന്നെ കളിച്ച് തീർന്ന് അങ്ങനെ സ്റ്റോപ്പ് ആയത്, സീസൺ ടുവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ വരുന്നത് നാളെ, അതായത് ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ വരുന്ന നാളെയാണ് ഈ അപ്ഡേറ്റ് വരുന്നത്. സോ കറൻ്റ്ലി ഇതായിരിക്കും ലാസ്റ്റ് സാംസിൻ്റെ 1.16.5 അപ്ഡേറ്റ് വീഡിയോ. സോ ഈ ഒരു ലാസ്റ്റ് വീഡിയോ കഴിഞ്ഞാൽ പിന്നെ ഇനി അങ്ങോട്ട് എല്ലാം ഇൻക്ലൂഡിങ് ഇനി അടുത്ത വീഡിയോസ് എല്ലാം വരുന്നത് 1.17 അപ്ഡേറ്റിലായിരിക്കും. സോ എല്ലാം കുറേ മേജർ ഇത് 1.17 എന്ന് പറയുന്ന അപ്ഡേറ്റ് എല്ലാം മേജർ ചേഞ്ചസ് ആണ്, ചെറിയ ചേഞ്ചസ് അല്ല. ലൈക്ക് ചുമ്മാ ബഗ് ഫിക്സോ അല്ലെങ്കിൽ ഗ്രാഫിക്സിൻ്റെ ഇത് കുറച്ച് വ്യത്യാസം വരുന്നില്ല, എല്ലാം മാറുകയാണ്. പുതിയ ഓർസ് വരുന്നു, പുതിയ ഗെയിം പ്ലേക്ക് തന്നെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്, പുതിയ മോബ്സ് വരുന്നുണ്ട്, മൂന്നോ നാലോ തരം മോബ്സ് ഉണ്ട്. പിന്നെ ലൈക്ക് ഗ്ലോയിങ് സ്ക്വിഡ് വരുന്നുണ്ട്, പിന്നെ ഗോഡ്സ് വരുന്നുണ്ട്. അങ്ങനത്തെ എല്ലാം ഒരു മേജർ ചേഞ്ചാണ് 10 ഇയേഴ്സിൽ നമ്മുടെ മൈൻക്രാഫ്റ്റിൽ ഈ ഒരു വ്യത്യാസം കൊണ്ടുവരണം. സോ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ പുതിയ ക്രാഫ്റ്റിങ്ങോ അല്ലെങ്കിൽ പുതിയ ഫാംസോ അതൊന്നുമല്ല, ജസ്റ്റ് ഒരു ഓൾഡ് റീവിസിറ്റ്. നമ്മളെ സാംസിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് 1.16.5 അപ്ഡേറ്റിൽ ഒരു നൊസ്റ്റാൾജിക് ടൂർ പോലെ. സോ ഇതിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു പാർട്ടി പോലത്തെ സംഭവം നമ്മുടെ മെമ്പേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അങ്ങോട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. നമ്മൾ ഒരു ഡേറ്റ് നോക്കിക്കൊണ്ടിരിക്കണം, സാംസിൻ്റെ ലാസ്റ്റ് ഡേ. അത് എല്ലാവരും മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നടത്താൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും സ്കൂൾ തുറന്നു, സ്കൂൾ തുറന്ന് ഐ മീൻ ഓൺലൈൻ ക്ലാസ് ചെയ്തല്ല. സോ അവർക്ക് അവൈലബിൾ ആകുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. സോ യാ സെർവറിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം, ഞാനും കയറാറില്ല. ഞാൻ ഇപ്പോൾ ഈ ഒരു ആപ്പ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് വരുമ്പോൾ ഒന്നിട്ട് റീവിസിറ്റ് നടത്താമെന്ന് വിചാരിച്ചു. സെർവറിൽ ആരും ഇല്ലെങ്കിൽ പോലും ഞാൻ ഈ മാസത്തെ ഇതും ഇത് അടച്ച് ഇത് ഓട്ടിക്കുകയാണ്. ഈ 16-ാം തീയതി വരെയാണ് തോന്നുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഷട്ട് ഡൗൺ ആവും, പിന്നെ സീസൺ 2 ഉള്ളൂ. സോ യാ ജസ്റ്റ് ഓരോന്ന് റീവിസിറ്റ് ചെയ്യാൻ, നമ്മളെ മെമ്പേഴ്സൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതാ ഇവിടെ നിന്നാണ് നമ്മളെല്ലാം തുടക്കം. യാ പുതിയ മെമ്പേഴ്സൊക്കെ എന്താ പറയുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരു സാംസിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ യാ ഇത് ജസ്റ്റ് ഒന്നുകൂടെ റീവിസിറ്റ് ചെയ്ത് ഞാൻ കാണിക്കുകയാണ്. സോ സാംസ് എന്ന് പറയുന്നത് അറിഞ്ഞിടത്തൊരു പറയുന്നത് ഇത് പ്രൈവറ്റ് സെർവറാണ്. നമ്മൾ ഒരു 3-4 മാസം മുമ്പ് നമ്മൾ തുടങ്ങിയതാണ്. ആക്ച്വലി 3 മാസം കൂടുമ്പോൾ ഡിലേ, 3 മാസം കഴിഞ്ഞ് ഒരു റിന്യൂവിന് ശേഷം പുതിയൊരു സീസൺ അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു മേജർ അപ്ഡേറ്റ് അതായത് ഈ 1.17 അപ്ഡേറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു, അത് വരാൻ ഡിലേ ആയതുകൊണ്ട് നമ്മൾ സീസൺ നീട്ടി വെച്ചു. സോ ഇവിടെ നിന്നായിരുന്നു എല്ലാം തുടക്കം. നമ്മളിവിടെ ഒരു അഡ്മിൻ ഷോപ്പൊക്കെ തുടങ്ങി, ഇവിടെ നിന്നെല്ലാം കെൽപ്പെല്ലാം വിറ്റ് ബോട്ടൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് മെമ്പേഴ്സൊക്കെ പോയി ഓരോ ബേസൊക്കെ കിട്ടും. സോ നമ്മളെ മെമ്പേഴ്സൊക്കെ ഇത് ബേസൊക്കെ കിട്ടിയ സംഭവങ്ങളാണ്. ഇത് നമ്മുടെ അഡ്മിൻ ഡെവിൾ ഉണ്ടാക്കിയ ഷോപ്പാണ്, എൻചാൻമെൻറ്റ് ബുക്സിൻ്റെ ഷോപ്പ്. പിന്നെ യാ ഞാൻ FTTയും കൂടെ ചേർന്ന് ഉണ്ടാക്കിയ എന്താ പ്രസ്മറൈൻ ഷോപ്പ്. കം ടു തിങ്ക് ഓഫ് ഇറ്റ് ആ ഷോപ്പിൽ എന്തൊക്കെയാണ് ഉള്ളത് ഇപ്പോഴും. ഓ എനിക്ക് 16 ഡയമണ്ട്സ് കിട്ടി കേട്ടോ, അവസാനമായിട്ട്, അവസാനത്തെ പേയ്മെൻറ്റ്, പിന്നെ അതിനേഷം ഇല്ല. എനിക്ക് തോന്നുന്നു കുറച്ച് നമ്മളെ മെമ്പേഴ്സ് കുറച്ച് ഷോപ്പിൽ നിന്ന് എടുത്തോ എന്നൊരു ഡൗട്ട്, കാരണം എൻ്റെ ഷോപ്പ് ഭയങ്കര സീക്രട്ടീവ് ആണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സീക്രട്ടീവ് അല്ല, എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിവേ ഇതെന്തോ ഒരു ടൈപ്പ് ഗെയിമാണ് എനിക്കൊന്നും മനസ്സിലായില്ല ഇവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇത് എൻ്റെ ഡെബിളുടെയും ടോട്ടൽ ഷോപ്പ് ആൻഡ് എലൈട്രോ ഷോപ്പ്. പിന്നെ ടി ഷോപ്പ്
പിന്നെ വൂൾ ഷോപ്പ്, ഇതൊക്കെ നമ്മളെ മെമ്പേഴ്സൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടാക്കി വെച്ചാൽ. പുറമേ എനിക്ക് തോന്നുന്നു ബേസിനെ കാട്ടിലും കൂടുതലും ഭംഗി യാ കൂടുതലും സമയം ചെലവഴിച്ച് ഇതിലാണ്, ഷോപ്പിങ്ങിലാണ്. ഓക്കെ, ഓ ഞാൻ ഫുഡ് ചെയ്യട്ടെ. സോ ഇതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ യാ ഈ ഒരു ലുക്ക് ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസമേ ആവത്തുള്ളൂ, പക്ഷേ നമ്മളുടെ ഗെയിം പ്ലേ സ്റ്റൈല് ഇനി അങ്ങോട്ട് മൊത്തത്തിൽ മാറാണ്. കാരണം കോപ്പറിൻ്റെ ഓർഷൊക്കെ വരുന്നുണ്ട്, ലെഡ് ഇത് അപ്പോൾ ലൈറ്റിംഗ് റോഡ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബണ്ടിൽസ്, ബണ്ടിൽസ് അറിയാലോ, ചെറിയ ബണ്ടിൽ ഒരു ഒരു ചാക്കു പോലെ ഇരിക്കും, അതിനകത്ത് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഐറ്റംസ് വയ്ക്കാം. സോ ഈ നമ്മൾ കഷ്ടപ്പെട്ട് ഇൻവെൻട്രിയിൽ വയ്ക്കുന്ന കാര്യങ്ങളെല്ലാം മാറും. പിന്നെ ബീക്കൺ ഷോപ്പ്, ഞാൻ ഇന്നേ ഒരു ബീക്കൺ ഷോപ്പിൽ നിന്നും ഇത് മേടിച്ചിട്ടില്ല കേട്ടോ. ബീക്കൺ ഇസ് ദ റിയൽ പവർ. ഓക്കെ, ഇതാരാ ഉണ്ടാക്കിയത് ബീക്കൺ ഷോപ്പ്? ഞാൻ മോണറിൻ്റെ ഓണറിൻ്റെ പേര് എഴുതിയിട്ടില്ലേ. ഓക്കെ, ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് അവസാനമായിട്ട് ബിൽഡ് ചെയ്താന്ന് തോന്നുന്നു, ഇത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ സ്റ്റിൽ കൊള്ളാം. ഇതും കണ്ടിട്ടില്ല, ഇതും ഇതൊക്കെ അവസാനം ബിൽഡ് ചെയ്താണ്. ചെസ്റ്റും ഇതൊക്കെ വച്ചിട്ടുണ്ട്. എനിക്കിതൊന്നും പണി തീർത്താൽ നെക്സ്റ്റ് ജെൻ ഗെയിമറൊക്കെ ആണ് ചെയ്തെന്ന് തോന്നും. നെക്സ്റ്റ് ജെൻ ഗെയിമർ നമ്മളെ സാംസങ് മെമ്പർ തന്നെയാണ്. പുള്ളിക്കാരൻ്റെ വേറെ സെർവറൊക്കെ ഉണ്ട്, നമ്മൾ ഒരാഴ്ച കയറി അത് കളിച്ചിട്ടുള്ള. ഓക്കെ യാ, ഇതൊക്കെ ഞാൻ കാണിച്ചതാണ്. സോ യാ, ഇവിടെ ഇതൊക്കെ ഇത്രയും ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ട്. സോ ഇതാണ് നമ്മൾ സാംസങ്ങിൻ്റെ സീസൺ വണ്ണിലെ ഷോപ്പ്സും കാര്യങ്ങളൊക്കെ. ഭയങ്കര ക്രിയേറ്റീവായിരുന്നു, നല്ല ഭംഗിയായിട്ടൊക്കെയാണ് ഓരോന്ന് ചെയ്തേക്കുന്നത്. അത് സമ്മതിക്കണം നമുക്ക്. എനിക്ക് പോലും, ഞാനൊക്കെ ഒരു ഷോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഉള്ള ഷോപ്പ് ചെയ്ത് ഉണ്ടാക്കുള്ളൂ, ഡിസൈൻസ് അങ്ങനെയൊന്നും കാണത്തില്ല. സോ നമുക്ക് ഇനി ഹബിലോട്ട് പോവാം. ഇതെത്ര കണ്ടെങ്കിൽ മതിയാവില്ല. ഈ ഈ ഒരു സെറ്റപ്പ് നല്ല ഭംഗിയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, പങ്കു വേണ്ട ആയിക്കാൻ. സോ സാംസിൽ എല്ലാവരും ഇനി അവൈലബിൾ ആയിട്ടിരിക്കുമ്പോൾ ലൈക്ക് അതായിരിക്കും ലാസ്റ്റ് എപ്പിസോഡ് സീസൺ വണ്ണിൻ്റെ. എല്ലാവരും അവൈലബിൾ ആയിട്ട് വരുന്നെങ്കിൽ, അയ്യോ ഒരു മിനിറ്റ് ഗൈസ്. സോ അപ്പോൾ ബാക്കിയുള്ളൊരു ബേസ് നിങ്ങൾക്ക് കാണാൻ ഇടയുണ്ടാവും ഒന്ന്, വൺ ലാസ്റ്റ് ടൈം. സോ ഒന്നെങ്കിൽ ഞാൻ അത് വീഡിയോ ആയിട്ട് ആയിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ ഒരു ലൈവ്, ഇതിലേതെങ്കിലും ഒന്ന്. ഓക്കെ, എൻ്റെ വീട് എവിടെയാണ്? ഞാൻ തന്നെ വഴി മറന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല വ്യത്യാസം വരുത്തി. ഓക്കെ, ഇതല്ല ഇതല്ല ഇത് ഉറപ്പാണ്, ഇതല്ല എൻ്റെ വീട് ഇങ്ങോട്ടും. ഓക്കെ, എപ്പ് ഇത് തന്നെ എൻ്റെ വീട്. എലൈറ്ററൊക്കെ ഉണ്ട്, ഞാൻ അത് വെച്ച് പറന്നു പോവാം. ഓക്കെ, എലൈറ്റർ ഉണ്ടായിട്ടാണ് നമ്മൾ ഇത് വെച്ച് പറക്കാത്തത്. ഓക്കെ, അയ്യോ തലയിടിച്ച്. ഓ ഓ ഓക്കെ ഓക്കെ. ഓക്കെ, ആൻഡ് സോ യാ, നമ്മളുടെ ബേസിലെത്തി. നമ്മളുടെ എല്ലാ നെയ്ബേഴ്സിൻ്റെ ഒക്കെ വീടൊക്കെ കാണാം. ഇത് ആരെങ്കിലും ഇപ്പോൾ കേട്ടേനി. ഓക്കെ, ഇത് കിടക്കട്ടെ. ആ ഇത് കൂടെ പൊട്ടിക്കോ. ശരി, ഇവിടെയൊക്കെ നമ്മൾ പിന്നീട് ഡിഗ് ചെയ്താ. ഓക്കെ, സോ ഇതാ ഇതിൻ്റെ ആദ്യത്തെ നമ്മളെ കല്യാണ ഓഡിറ്റോറിയം. എൻ്റെ വീട് കല്യാണ ഓഡിറ്റോറിയം എന്നും പറഞ്ഞ് ആ നടക്കൊരു കാലം അല്ലേ. പിന്നെ നമ്മളിവിടെ ഒരു ഷീ ഫാം, ഡിഫറെൻ്റ് കളേഴ്സ്. ഇത് പിന്നീട് വേറെ ആരോ ഡെക്കറേറ്റ് ചെയ്താണ്. ഓക്കെ, ആൻഡ് ഓക്കെ, ഇത് ഞാനും എഫ് ടി ടിയും കൂടെ വന്ന് ആദ്യം ഒരു ടവർ ഉണ്ടാക്കിയായിരുന്നു. ഞങ്ങൾ ഗെയിമിൽ കയറിയിട്ട് ഞാൻ ഓൾറെഡി ഒരു ബേസ് എത്തി. അപ്പോൾ എഫ് ടി ടിക്ക് എൻ്റെ വീട്ടിനടുത്ത് ഒരു ബേസ് വരണമെന്ന് വെച്ചു. സോ ആദ്യം നമ്മൾ കോമണി ഒരു ടവർ ഉണ്ടാക്കി, ഒരു വലിയ ടവർ. പിന്നീട് അത് കുറച്ചുകൂടെ ഇത് ഭംഗിയാക്കി, നല്ല രീതിയിൽ ആക്കി കോബിൾ സ്റ്റോൺ. പിന്നീട് നമ്മൾ മാറ്റണമെന്ന് വിചാരിച്ചു കോബിൾ സ്റ്റോൺ മാറ്റി വരുന്നെങ്കിൽ, ബട്ട് അതിനുള്ള ടൈം കിട്ടിയില്ല.
ആൻഡ് നമ്മുടെ സ്വന്തം ഒരു സെമി ഓട്ടോമാറ്റിക് ഫുഡ് ഫാം ഞാനും ആൽവിനും കൂടെ ഉണ്ടാക്കിയത്. പിന്നെ യാ അത് കാണുന്നത് നമ്മളുടെ എഫ് ടി ടിയുടെ ബേസ് അല്ല, ഐ മീൻ വലിയ ട്രേഡിംഗ് ഹോൾ. എനിക്ക് തോന്നുന്നു ഹൈറ്റ് കമ്പാരിസൺ വെച്ച് നോക്കിയിട്ട് ഇതൊരു ഏറ്റവും വലിയ ട്രേഡിംഗ് ഹോൾ ഇത് തന്നെയാണ് തോന്നുന്നു സാംസങ് ഉണ്ടാക്കിയത്. ഓക്കെ, ഒരു പിന്നെ ഡെവിൾ യാ ഡെവിളും പിന്നെ മൈക്രോ ആൻഡ് ആൽവിനും കൂടെ ചേർന്നുണ്ടാക്കിയത് ഇത് ഇതും ട്രേഡിംഗ് ഹോള് തന്നെയാണ്. ഒരു ഡെസേർട്ട് ടെമ്പിൾ ടൈപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അറിയായിരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് ഈ സാംസ് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഇതിന്ന് ഒന്ന് റീവിസിറ്റ് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇതൊരു ട്രേഡിംഗ് ഹോൾ. ആ പിന്നെ ഷുഗർ കെയിൻ ഫാം എൻ്റെ അവിടെ ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ആദ്യമേ ഞാൻ യൂസ് ചെയ്ത് പോയില്ല കേട്ടോ. പിന്നെ നമ്മളുടെ ദ ഡെവിളിൻ്റെ ബ്രീഡർ ഫാം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എനിക്ക്, ഞാനല്ലേ ഇത് ഉണ്ടാക്കിയത്. പക്ഷേ ഞാൻ കാരണം എനിക്ക് എൻ്റെ എനിക്ക് സ്വന്തമായിട്ട് ഇത് ഓട്ടോമാറ്റിക് ബ്രീഡർ ഫാം ഇല്ല, ഞാൻ ഇതുവരെ ഈ ഫാംസിൽ ഇത് ഉണ്ടാക്കിയില്ല. സോ മേ ബി സീസൺ ടുവിൽ അങ്ങനെ ഉണ്ടാക്കണം. ആൻഡ് നമുക്ക് പറന്നു പോയാൽ മതിയല്ലേ, പറന്നു പോവാ, അതാ ഇരിക്കുന്നത് കുറച്ചുകൂടെ നല്ല. ഓക്കെ, ഇത് നമ്മളുടെ എഫ് ടി ടിയുടെ ഫ്ലെക്സ് ഏരിയ, ഫ്ലെക്സിങ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. എഫ് ടി ടി കുറച്ച് ഭംഗി ആയിട്ട് ഓരോന്ന് ഉണ്ടാക്കുന്നതാണ് താല്പര്യം. കണ്ടോ ഇത്ര വലിയ ട്രേഡിംഗ് ഹോള് എഫ് ടി ടിയുടെ. ഈ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളൊക്കെ, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അസംഷൻ പറയാണ്, ഇനി അങ്ങോട്ട് നാളെ ഈ അപ്ഡേറ്റ് ഇറങ്ങിയതിന് ശേഷം ഇനി അങ്ങോട്ട് ബിൽഡിങ്സിൻ്റെ ഒക്കെ ലുക്കൊക്കെ നല്ലതായിട്ട് മാറും. ഇപ്പോൾ കോപ്പർ ഇതൊക്കെ വരുന്നുണ്ട്, അതിൽ ആ കോപ്പർ വെച്ച് തന്നെ ഏകദേശം ഈ കളർ വരുന്നത്. ഇപ്പം പ്രിസ്മറൈൻ ആണെങ്കിൽ പ്രിസ്മറൈൻ്റെ ഏകദേശം കളറാണെങ്കിൽ ഒരു കുറച്ചുകൂടി ഗ്ലോസി ആയിരിക്കും. പിന്നെ അതിൽ തന്നെ റെയിന് മഴയൊക്കെ കൊണ്ട് കളർ മാറുന്നുണ്ട്. പിന്നെ വേറെ കുറേ ഓർസ് ഇറങ്ങുന്നുണ്ട്, ഞാൻ മറന്നു. ഇനി ആ അപ്ഡേറ്റ് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മൈക്രോ ഉണ്ടാക്കി കൊടുത്ത വലിയ എഫ് ടി ടി ലോ ഇത് അടിപൊളിയാണ്. ആൻഡ് യാ ഇത് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ എഫ് ടി ടി ഇതൊരു പകുതി വെച്ച് കംപ്ലീറ്റ് ചെയ്യാത്തതാണോ അതോ ഇങ്ങനെ വെച്ചതാണോന്ന് അറിഞ്ഞൂടാ. ആൻഡ് ഇത് ആ ഇത് ബീക്കൺ, ഈ ബീക്കൺ ഓക്കെ ഓക്കെ ബീക്കൺ ബീക്കൺ അതാരെ വീടാണ്, അതാരെ വീട്. ഇവിടെ ഒരു കുഞ്ഞ് വീടും കുഞ്ഞ് വൈൻ ഫാം ഇതുപോലെ വെച്ചിട്ടുണ്ടല്ലോ. ആൽവിൻ ബ്രോ, ആൽവിൻ ബ്രോയിൻ്റെ ചെറിയ വീടാണോ ഇത്? പക്ഷേ അവിടെ തന്നെ കുഞ്ഞ് എത്ര അയൺ ഫാം ഉണ്ടെന്നറിയോ ഇതിനകത്ത്. എനിക്ക് തോന്നുന്നു സാംസിലെ തന്നെ ആയിരിക്കും സെർവറിൽ എല്ലാം ഓരോ സ്ഥലത്തും ഓരോ അയൺ ഫാമും അല്ലെങ്കിൽ എന്തൊക്കെ ബ്രീഡിങ് ഇതൊക്കെ ഉണ്ടാകുന്നു. ഓക്കെ, എഫ് ടി ടിയുടെ അടുത്ത ഫ്ലെക്സിങ് നമ്മളുടെ അയ്യോ പോർട്ടല്, പോർട്ടൽ ഞാൻ കയറുന്നില്ല. പിന്നെ ഇത് ടെമ്പിളാന്ന് തോന്നുന്നു അല്ല അല്ല ഇത് സ്റ്റോറേജ്. ഓക്കെ ഓക്കെ ഇത് ഇത് പഴയ ഒരു വില്ലേജാണ്. ഇത് നമ്മുടെ ഹിഷാമിൻ്റെ വീടാണ്, ഹിഷാമ ഫുള്ള് വുഡ് കൊണ്ട് ഉണ്ടാക്കിയ സംഭവം എന്ന് വെച്ചാൽ ഹിഷാം നമ്മുടെ വൺ ഓഫ് ദി സാംസ് പ്ലെയർ. ഇതിൽ പുള്ളിക്കാരൻ നന്നായിട്ട് വീടൊക്കെ ഉണ്ടാക്കാറിയാം, പക്ഷേ തിരഞ്ഞെടുത്ത ഈ ഒരു മെറ്റീരിയൽ അത്രയും ചേരുന്ന ഫുൾ വുഡാണ്. ഞാൻ ഈ ഫുള്ള് വുഡ് വെച്ച് ഉണ്ടാക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല, ഇത് അക്വേറിയം. ആൻഡ് ഇവിടെ ഒരു മരം നട്ട് വെച്ചിട്ടുണ്ട്. ആ ഓക്കെ ഇതെന്തിനാന്ന് ഇപ്പോഴും അറിഞ്ഞുകൂടാ, ഇത് കുഴിച്ചിട്ടിട്ടുണ്ട്, ഒരു ഐഡിയ ഇല്ല. ഓക്കെ ഇത്രയൊക്കെയാണ്. പിന്നെ നമ്മളെ മൈനിങ് ഏരിയയിലും കൂടെ പോകാം.
അവിടെ വെച്ച് തന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാം. ഓക്കെ, എവിടെയെന്ന് മൈനിങ് ഏരിയ ഞാനും മറന്നു. ഇനി അങ്ങോട്ടൊക്കെ വേറെ വേറെ ഓർസൊക്കെ ആണല്ലോ. അയ്യോ, ആ അതാണ്ട് നമ്മുടെ മൈനിങ് ഏരിയ. ഓക്കെ ഓക്കെ ഓക്കെ. സോ നമ്മളെ കേവ്സ് ആൻഡ് അപ്ഡേറ്റിൽ ചില കാര്യങ്ങളൊക്കെ ഇതിൽ ചില ഇതിൽ അപ്ഡേറ്റിലൊക്കെ വരുന്നുണ്ട്. 1.17.1 അതിൽ എനിക്ക് തോന്നുന്നു ഡ്രിപ്സ് ഇത് വരുന്നതൊക്കെ സംഭവങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന ഓർസാണ്. മോബ്സ് അല്ല, മോബ്സ് ഇപ്പം കൂടുതൽ ഗുണം ചെയ്യുന്ന വലിയ യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസ് ഇല്ലാന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല. കാരണം ഗ്ലോയിങ് സ്ക്യൂഡ് കൂടുതൽ ഭംഗിയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ അതിലിനി ലൈറ്റ് ഇത് വെച്ച് വല്ല ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോ യാ, ഇതാണ് ഗൈസ് നമ്മളുടെ സാംസ് വേൾഡ് ദ ലാസ്റ്റ് വീഡിയോ 1.16.5 അപ്ഡേറ്റ്. ഈ ലുക്കിൽ വലിയ വ്യത്യാസം പുറമേന്ന് എനിക്ക് തോന്നുന്നു, പുറമേന്ന് അത്രയും വലിയ വ്യത്യാസം കാണുന്നേക്കും. പക്ഷേ ഗെയിം പ്ലേ വൈസ് നല്ലവണ്ണം ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ ബിൽഡിംഗ് വൈസും സ്ട്രക്ചർ വൈസും ആ ലുക്സിലും വ്യത്യാസം വരും. പിന്നെ യാ, നമ്മൾ കളിക്കുന്ന രീതിയിലൊക്കെ. സോ യാ, ഇത്രയും നാളും 1.16.5 വരെ കളിച്ചവർ ചിലപ്പോൾ അതിൽ കളിക്കാൻ പറ്റും ഇല്ലെന്ന് പറയുന്നില്ല, നമ്മൾ ഓൾഡ് വേർഷനിൽ ഇട്ട് കളിക്കാൻ പറ്റും. ബട്ട് സ്റ്റിൽ എന്തായാലും ആൾക്കാർ കൂടുതലും പുതിയ വേർഷനിലോട്ടായിരിക്കും ആഗ്രഹിക്കുന്നത് കളിക്കാൻ, കാരണം പ്രത്യേകിച്ച് ഈ ഒരു അപ്ഡേറ്റിൽ. സോ യാ ഗൈസ്, അപ്പം ഞാൻ ഇവിടെ വെച്ച് ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. ലൈക്ക് നമ്മൾ ഈ ജസ്റ്റ് ഒരു നൊസ്റ്റാൾജിക് റൂട്ടിൽ നമ്മൾ ഈ എക്സ്പ്ലോറേഷൻ എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി അടുത്ത വീഡിയോയിൽ പുതിയൊരു 1.17 അപ്ഡേറ്റ് വീഡിയോസായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ യാ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.